വണ്ടിക്ക് എന്നാ വില ഉണ്ടാവൂടാ? ആ കാരണോ മച്ചാ? ആ, ഒരു 5 ലക്ഷമൊക്കെ വരുമായിരിക്കും. 5 ലക്ഷം ആ വണ്ടിക്ക്? ആ, അത് ഇച്ചിരി കൂടുതലല്ലേ? അതെ മച്ചാ. പോയി വാങ്ങിച്ചോണ്ടോടാ പോ. മച്ചാ, ആ, പോയി ആ വണ്ടി മേടിച്ചോണ്ടോടാ. ഇതെന്തു ഈ പറയുന്നത് മച്ചാ? അതേ, ഒന്നുമില്ലാതെ അവിടുന്ന് ഇങ്ങോട്ട് കാരണം ഇപ്പൊ കൈ നിറയെ കാശുമായിട്ട് എങ്ങനെയാടാ ഓട്ടോയിൽ പോകുന്നേ? പോയി ആ കാറ് മേടിച്ചോണ്ട് വാടാ. മച്ചാ എന്തോ മച്ചാ, കാറ് വാങ്ങിച്ച കാശെല്ലാം കാറിന് പോവില്ലേ? പിന്നെ നമ്മുടെ മിച്ചം വല്ലതും കാണുമോ? പിന്നെ നമ്മൾ കൂലിപ്പണിക്ക് പോകണ്ടേ? ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന കാറിനാണെങ്കിൽ തിരിച്ച് ഇവിടുന്ന് കാറിനെ പോകത്തുള്ളൂ. അതുവരെ ഞാൻ അവിടുന്ന് അനങ്ങത്തില്ല. എന്താണ് ഈ കാര്യത്തില് ഞാൻ താഴത്തില്ലടാ.